നമ്മുടെ ഒരു നഴ്സറി വിസിറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടിരുന്നത്. ആ ഡീറ്റെയിൽ വീഡിയോ അല്ല, ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പുറകെ വരുന്നുണ്ട്. ഇത് ചുമ്മാ ഒരു സാമ്പിൾ എടുക്കട്ടെ എന്നുള്ള രീതിയിൽ എടുത്താണ് കേട്ടോ. അപ്പോൾ അടിപൊളി നഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങി, അതായത് യൂട്യൂബിൽ ഇറങ്ങി ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോസൊക്കെ പല നഴ്സറിയുടെയും. പക്ഷേ അവർ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നീറ്റായിട്ടും ക്ലീനായിട്ടും നല്ല അടുക്കും ചിട്ടയും ഒക്കെ ഉള്ള ഒരു വീഡിയോ നമ്മൾ കാണുന്നത്, സോറി ഒരു നഴ്സറി നമ്മൾ കാണുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ അവിടുത്തെ ഓരോ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഓർക്കിഡ് കൊണ്ടൊരു വസന്തം തീർക്കുന്നു തന്നെ പറയാം. പല തരത്തിലുള്ള ഓർക്കിഡുകൾ അത് റീസണബിളായിട്ടുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഫ്ലവറായിട്ടിരിക്കുന്ന ഓർക്കിഡ്സാണ്, നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ഓർക്കിഡിൻ്റെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. അത് മൊത്തം ഞാനിങ്ങനെ കണ്ട് കണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് നമ്മുടെ മിനിയേച്ചർ ആന്തൂറി ഭാര ഭംഗിയിലും ഫുള്ള് ബുഷി പൂട്ടിലായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പല നിറത്തിലുള്ള മിനിയേച്ചർ ആന്തൂറിയാണ് ഇരിക്കുന്നത്. അതും ഫുൾ പോട്ടാണ്, റീസണബിൾ പ്രൈസിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം, കാരണം നമുക്ക് സമയം കിട്ടില്ല. അതെല്ലാം കണ്ട് കണ്ട് വന്ന കാരണം നമുക്ക് വീഡിയോസ് എടുക്കാൻ നിറങ്ങളൊക്കെ കണ്ടില്ലേ, നമ്മൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള നിറങ്ങളാണ്. പിന്നെയാണെങ്കിൽ അഗ്ലോണിമ, അഗ്ലോണിമയുടെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയും ബുഷിയായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സൊക്കെയാണ് ഇരിക്കുന്നത്. ഇത്രയും നല്ല പ്ലാന്റ്സൊക്കെ നല്ല റേറ്റിലാണ്, എന്താ പറയുക, നമുക്കൊക്കെ മേടിക്കാൻ പറ്റിയ റേറ്റിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ജയ്പോം ക്രെഡാണ് കേട്ടോ. നമ്മൾ ജയ്പോം ക്രെഡിൻ്റെയൊക്കെ ആ ഒരു ലീഫിൻ്റെ നിറങ്ങൾ എന്താ ഭംഗിയെന്നറിയാവോ, നല്ല നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത അവിടെ നേഴ്സറിയുടെ. അവർ ആ പോളി ഹൗസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ കാണാൻ നമുക്ക് ഒരു ചന്തമാണ്. പിന്നെ നമ്മുടെ വെലവെട്ട ലൊക്കേഷൻ, വെലവെട്ട ലൊക്കേഷനൊക്കെ ആണ് വലിയ കിട്ടിലം പ്ലാന്റാണ്. ഒന്നും രണ്ടും ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സാണ് നല്ല റേറ്റിൽ. അതുകൊണ്ട് നമ്മുടെ സിൽവർ ഡ്രാഗൺ ഉണ്ട്. സിൽവർ ഡ്രാഗണൊക്കെ ആണെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ നിറയെ ബേബി പ്ലാന്റ്സ് ഒക്കെ ആയിട്ടാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. നല്ല റേറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റിയ റേറ്റിലാണ് അവർ ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും കണ്ടിട്ട് ഞാൻ ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ബിഗോണിയുടെ വലിയ കളക്ഷൻ നേരിട്ടുണ്ട്. ബിഗോണിയ കളക്ഷൻ നമ്മൾ പല നിറത്തിൽ നല്ല ഇപ്പോഴുള്ള മാർക്കറ്റിലുള്ള ആ ഒരു റേറ്റിനേക്കാളും ഒക്കെ താഴ്ത്തിയാണ് അവർ ഫുൾ ഫുഡ് തന്നെ കൊടുക്കുന്നത്. നല്ല റേറ്റ് കൊടുക്കാൻ എൻ്റെ അത്ഭുതം തോന്നിയാണ്. ഇത്രയും റേറ്റൊക്കെ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നി, കാരണം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ലേ. പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും പ്ലാന്റ്സിൻ്റെ ലീഫും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണോ അങ്ങനെയൊക്കെ നോക്കിയാലേ നമ്മൾ പ്ലാന്റ്സ് എടുക്കാറുള്ളൂ. അപ്പം അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. അതും എല്ലാം ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോടെ നമ്മുടെ കലാപ്പിയ റോസ് മുതൽ നമ്മുടെ ദൂത്തി, അങ്ങനെ കുറേയധികം പ്ലാന്റ്സ് സിംഗിൾ ഷോട്ടായിട്ടെല്ലാം സെറ്റ് ചെയ്ത് അവർ വെച്ചിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അതും കേട്ടോ. അത് ഈ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടല്ലോ, റീസണബിളായിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് അതും കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ നേഴ്സറി നമുക്ക് ചുറ്റിക്കടന്ന് നടന്ന് കണ്ട് വീഡിയോസ് എടുക്കണമെങ്കിൽ തന്നെ ഒരു ദിവസമാകണം. അത്രയും വലിയൊരു നേഴ്സറിയാണ്. അതും ആ നേഴ്സറിയിൽ റോസൊക്കെ ആണെങ്കിൽ നല്ല കൃത്യമായിട്ടുള്ള റോസസൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ റോസസ് ഉണ്ട്, നല്ല ചെണ്ടുമല്ലി കേട്ടോ. ഒരു വെറൈറ്റി ഫ്ലവറായിട്ടിരിക്കും. ഞാൻ സത്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഈ ഒരു ഫ്ലവർ. ഫ്ലവറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ ഫ്ലവറിംഗ് ക്ലാസ്സിലോട്ട് കൂടുതൽ പോകാത്തതുകൊണ്ടാണ്. അതൊക്കെ ജമന്തി പല കളറിലെ ജമന്തികളുണ്ട്, മുട്ടുള്ളതും മുട്ടില്ലാത്തതും ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതും ഒക്കെ ആയിട്ട് ഒരു സൈഡ് ഫുള്ള് ഫ്ലവറിങ്ങിൻ്റെ സെക്ഷനാണ്. എനിക്ക് ഫ്ലവറിൻ്റെ നമ്മൾ അധികം നോക്കാത്തതുകൊണ്ട് ആ സെക്ഷനിലോട്ട് പോയില്ല. പിന്നെ ഡാലിയൊക്കെ അപ്പുറമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ ഒന്നുകൂടെ കരങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ഓർക്കിഡിൻ്റെ അടുത്തൊന്ന് വന്നു. ലാസ്റ്റ് ടൈം ഒന്നും കൂടി വീഡിയോസ് എടുക്കാതെ വന്നു. അവരുടെ ആ ഭംഗി കണ്ടിട്ട് എനിക്ക് അവിടെ നിന്ന് വിട്ടുപോരാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും കരങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ വന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതെവിടെ അരിശി, എങ്ങനെ അരിശി എന്നൊക്കെ ചോദിക്കും. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഉള്ള ഒരു നേഴ്സറിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ ചെന്നതിന് ശേഷം നമുക്ക് അവിടുത്തെ ഓണറിനെ കാണാൻ പറ്റിയില്ല, അതൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പുള്ളിയെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഉറപ്പായിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.